പപ്പി ഹാപ്പി അല്ലേ സ്കൂൾ ഇറങ്ങുന്നുണ്ട്? ഹാപ്പിയാണോ? എനിക്ക് പഠിക്കാൻ പോകണ്ട. ഞാനും പപ്പും തമ്മിൽ 8 വയസ്സ് ഡിഫറൻസ് ഉണ്ട്. ഇന്ന് ഈ സ്കൂൾ റീ ഓപ്പണിംഗിലേക്ക് അവളെ ഞാൻ പഠിച്ച സ്കൂളിൽ ഞാനായിട്ട് കൊണ്ടാക്കിയപ്പോൾ എന്താണില്ലാത്ത വല്ലാത്തൊരു ഫീലിംഗ്. ഭയങ്കര സന്തോഷം തോന്നി. എൻ്റെ സ്കൂൾ ബസ്, ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ നടന്ന വരാന്ത, എൻ്റെ സ്കൂൾ ഉറപ്പിൻ്റെ ദിവസം, ഇതൊക്കെ എനിക്ക് പെട്ടെന്ന് നൊസ്റ്റാൾജിയ അടിച്ചു ഗൈസ്. എന്തോ വല്ലാത്തൊരു ഹാപ്പിനെസ്. ഇനി ഒരിക്കലും അവിടെ പഠിക്കാൻ പറ്റില്ല എന്നുള്ളൊരു ഫീലിംഗ് ആണോ, അല്ലെങ്കിൽ ഞാൻ എന്നെ തന്നെ അവളിൽ കാണുന്നതുകൊണ്ടാണോ ഒന്നും എനിക്കറിയത്തില്ല. ബട്ട് ഐ റിയലി മിസ് മൈ സ്കൂൾ ഡേയ്സ്.